പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ നിയമ പ്രഭാഷണ പരമ്പരയിലെ 34ാമത്തെ പ്രഭാഷണം കഴിഞ്ഞ ആഴ്ച നടക്കേണ്ടതായിരുന്നു. എന്നാൽ ആ പ്രഭാഷണം നമ്മൾ റദ്ദ് ചെയ്യുകയായിരുന്നു, വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് അറിയാം. നമ്മുടെ ഈ കൊച്ചു കേരളത്തെ ആകെ ദുരിതത്തിലാക്കിയ, അഭൂതപൂർവമായ പ്രതിസന്ധിയിലാക്കിയ മഹാപ്രളയം കേരളത്തിൽ വലിയ ദുരന്തങ്ങൾ സൃഷ്ടിച്ചത് കഴിഞ്ഞ ആഴ്ചയായിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ പ്രഭാഷണ പരമ്പര ആ ദുരിതബാധിതരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വേണ്ട എന്ന് നമ്മൾ വെച്ചത്. നമുക്കറിയാം, ഇന്നും ഏതാണ്ട് 10 ലക്ഷത്തിലധികം ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പിൽ കിടക്കുകയാണ്. ഏതാണ്ട് 300ഓളം ആളുകൾ ഈ ദുരിതത്തിൽ മരണപ്പെട്ടു. നമ്മുടെ കേരളം സമ്പൂർണമായി തകർന്നിരിക്കുകയാണ്. കേരളത്തിലെ വ്യവസായ മേഖല തകർന്നു, കേരളത്തിലെ കച്ചവട മേഖല തകർന്നു, തൊഴിൽ മേഖല തകർന്നു, കേരളത്തിൻ്റെ ടൂറിസം മേഖല തകർന്നു. അങ്ങനെ കേരളം സമഗ്രമായ വലിയ ഒരു പ്രതിസന്ധിയിൽ ചെന്ന് പെട്ടിരിക്കുകയാണ് മഹാപ്രളയത്തിലൂടെ. ഏതാണ്ട് 20,000-ഓളം കോടി രൂപയുണ്ടെങ്കിൽ മാത്രമേ കേരളത്തിന് ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റാൻ കഴിയുകയുള്ളൂ എന്ന നിലയിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് ഈ പ്രതിസന്ധിയിൽ നിന്ന് കേരളത്തെ കരകയറ്റുന്നതിനുള്ള, പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള, കേരളത്തെ വീണ്ടെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതിന് സമാന്തരമായി തന്നെ ഈ പ്രതിസന്ധി പ്രളയം കൊണ്ടുണ്ടായതാണോ അതോ മനുഷ്യ സൃഷ്ടിയുടെ ഭാഗമാണോ ഈ പ്രതിസന്ധി എന്നുള്ള ചർച്ചകളും സമാന സ്വഭാവത്തോടുകൂടി നടക്കുന്നുണ്ട്. കേരളത്തിൽ 39 ഡാമുകളിൽ 32 പെട്ടെന്ന് തുറന്നത് മൂലമുണ്ടായ തകർച്ചയാണോ, പ്രശ്നങ്ങളാണോ നമ്മൾ നേരിട്ടത് എന്നുള്ള ചർച്ചയും സമാനമായി നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു വശത്ത് ഇത് മനുഷ്യനിർമ്മിതമായിരുന്നു ഈ മഹാപ്രളയം എന്നുള്ള ചർച്ച നടക്കുന്നു. അതേസമയം തന്നെ കേരളത്തെ ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റുന്നതിനാകെ വേണ്ടിയിട്ട് മലയാളികൾ, കേരളത്തിലുള്ളവർ, കേരളത്തിന് പുറത്തുള്ളവർ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷവും ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മൾ ഇത്തവണ പ്രഭാഷണത്തിന് തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഈ പ്രളയത്തിന് കാരണമായിട്ടുള്ള ഒരു വിഷയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലം തുറന്നുവിട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഒരു കേസ് ഓഗസ്റ്റ് 14 വരികയുണ്ടായി. ആ കേസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ചില വിശദാംശങ്ങളാണ് നമ്മൾ ഈ പ്രഭാഷണ പരമ്പരയിൽ നമ്മൾ ഇന്ന് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 14 തീയതി, അതായത് മഹാപ്രളയം അതിൻ്റെ രൗദ്രഭാവം കൊണ്ട് തുടങ്ങിയ സമയത്ത്, വലിയ തോതിൽ മഴ പെയ്യുകയും ജനങ്ങളൊക്കെ ആകെ വലിയ പ്രതിസന്ധിയിൽപ്പെട്ട് തുടങ്ങുകയും ചെയ്ത സമയത്ത് മുല്ലപ്പെരിയാറിൽ താമസിക്കുന്ന മുല്ലപ്പെരിയാർ സ്വദേശിയായിട്ടുള്ള റസൽ ജോയ് എന്ന് പറയുന്ന ഒരു വ്യക്തി സുപ്രീം കോടതിയെ സമീപിച്ചു. അദ്ദേഹം പറഞ്ഞു, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ, തമിഴ്നാട് ഗവൺമെൻറ് ഇവരൊന്നും ഉത്തരവാദിത്വത്തോടു കൂടിയല്ല ഈ കാര്യത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ വലിയ തോതിൽ പ്രതിസന്ധി അനുഭവിക്കുന്ന സാഹചര്യത്തിലും അവരുടെ പ്രവർത്തനങ്ങൾ ഉത്തരവാദിത്വത്തോടു കൂടിയല്ല. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് തമിഴ്നാട് സംസ്ഥാനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തയ്യാറാവണം, അതിന് സുപ്രീം കോടതി നിർദ്ദേശങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് റസൽ ജോയ് എന്ന് പറയുന്ന മുല്ലപ്പെരിയാർ സ്വദേശി ഓഗസ്റ്റ് 14 സുപ്രീം കോടതിയെ സമീപിച്ചത്. അദ്ദേഹം പ്രധാനമായി പറഞ്ഞത്, മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട് അവിടുന്ന് ജലം തുറന്നുവിട്ടതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ, കേരളം വേണ്ട രീതിയിൽ ഇതിനോട് പ്രതികരിക്കാതിരുന്നത്, തമിഴ്നാട് നിരുത്തരവാദപരമായി ഈ കാര്യത്തിൽ നിലപാടെടുത്തത്, അതുപോലെ തന്നെ ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പ്ലാനിൻ്റെ അടിസ്ഥാനത്തിലല്ല കേരളവും തമിഴ്നാടും പ്രവർത്തിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഈ റസൽ ജോയ് സുപ്രീം കോടതിയെ സമീപിക്കുകയും മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് ഉയരുന്നതും താഴുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയുടെ നിരീക്ഷണം ഈ കാര്യത്തിൽ ഉണ്ടാവണമെന്നും, അതുപോലെ തന്നെ ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പ്ലാനിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തനങ്ങൾ നടക്കണമെന്നും, അക്കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് ഒരു നിർദ്ദേശം നൽകണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് റസൽ ജോയ് എന്ന് പറയുന്ന ഈ വ്യക്തി ഓഗസ്റ്റ് 14 സുപ്രീം കോടതിയെ സമീപിച്ചത്. ഈ കേസ് യഥാർത്ഥത്തിൽ സുപ്രീം കോടതിയിൽ ആദ്യം വന്നത് രഞ്ജൻ ഗൊഗോയ് എന്ന് പറയുന്ന ജഡ്ജിൻ്റെ മുമ്പാകെയാണ്. അദ്ദേഹം ഇത് ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചിലേക്ക് അദ്ദേഹം ഈ കേസ് റെഫർ ചെയ്യുകയായിരുന്നു. കാരണം ഏതാണ്ട് 1-2 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടുമായി ബന്ധപ്പെട്ട് നിർണായകമായിട്ടുള്ള ഒരു വിധി പ്രഖ്യാപിച്ചത് ചീഫ് ജസ്റ്റിസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ബെഞ്ചായതുകൊണ്ടാണ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് ഈ കേസ് ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചിലേക്ക് റെഫർ ചെയ്തത്. ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്രയും DY ചന്ദ്രചൂഡും AM ഖാൻവിൽക്കറും അടങ്ങുന്ന 3-അംഗ ബെഞ്ചാണ് ഈ കേസ് പരിഗണിച്ചത്.
അതിൽ പെറ്റീഷണർ ആയിട്ടുള്ള റസൽ ജോയ് എന്താണ് പറഞ്ഞത് എന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. ആ പെറ്റീഷണറുടെ അവസാനത്തെ പ്രധാനപ്പെട്ട പ്രയർ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റും ഒക്കെ കാണിക്കുന്ന ഈ അലംഭാവത്തിൻ്റെ പശ്ചാത്തലത്തിൽ സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും തമിഴ്നാട് ഗവൺമെൻറ്റും ചേർന്നുണ്ടാകുന്ന ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഈ കാര്യം വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യണമെന്നും മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ 3 സംവിധാനങ്ങൾ അടങ്ങുന്ന ഒരു കമ്മിറ്റി ഉണ്ടാകണമെന്നും ആ കമ്മിറ്റി ഇത് കൈകാര്യം ചെയ്യണമെന്നും അതിന് സുപ്രീം കോടതിയുടെ മേൽനോട്ടം ഉണ്ടാകണമെന്നുമാണ് പെറ്റീഷണറായിട്ടുള്ള റസൽ ജോയ് സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടു. അപ്പോൾ അതിൽ സ്വാഭാവികമായും കേരള ഗവൺമെൻറ് ഒരു സത്യവാങ്മൂലം നൽകുകയുണ്ടായി. കേരള ഗവൺമെൻറ്റിന് വേണ്ടി സത്യവാങ്മൂലം സമർപ്പിച്ചത് കേരള സർക്കാരിൻ്റെ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള ടോം ജോസ് ആയിരുന്നു. ടോം ജോസ് കേരളത്തിന് വേണ്ടി സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പ്രധാനമായി പറഞ്ഞ ഒരു കാര്യം, തമിഴ്നാട് കേരളവുമായി കൂടിയാലോചിക്കാതെ ഏകപക്ഷീയമായി തമിഴ്നാട് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്ന് വെള്ളം തുറന്നു വിട്ടതാണ് ഈ വലിയ മഹാപ്രളയത്തിന് ഇടയാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നും തമിഴ്നാടിൻ്റെ നിരുത്തരവാദപരമായിട്ടുള്ള സമീപനമാണ് ഈ പ്രളയത്തിന് ഏറ്റവും കുഴപ്പങ്ങൾ ഉണ്ടാക്കിയതെന്നും തമിഴ്നാട് ഏകപക്ഷീയമായിട്ടാണ് ഈ കാര്യത്തിൽ ഇടപെട്ടത് എന്നുമുള്ള വാദമാണ് ടോം ജോസ് ഉയർത്തിയത്. അതിൽ അദ്ദേഹം ഈ പ്രളയത്തെക്കുറിച്ച് ആദ്യം സൂചിപ്പിച്ചു. പ്രളയത്തിൽ നടത്തുന്ന പുനരധിവാസ പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ടും സർക്കാർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ അദ്ദേഹം വിശദീകരിച്ചു. അദ്ദേഹം വിശദീകരിച്ചിട്ട് അദ്ദേഹം വിഷയത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇടുക്കി ഡാമുണ്ട്. ഇടുക്കി ഡാമും മുല്ലപ്പെരിയാർ ഡാമും തമ്മിൽ, ഇടുക്കി ഡാമിൻ്റെ അടുത്താണ് മുല്ലപ്പെരിയാർ ഡാം കിടക്കുന്നത്. ഇടുക്കി ഡാമും മുല്ലപ്പെരിയാർ ഡാമും തമ്മിൽ നമ്മൾ താരതമ്യം ചെയ്യും. അദ്ദേഹം ആ സത്യവാങ്മൂലത്തിൽ താരതമ്യം ചെയ്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ഇടുക്കി ഡാമിൻ്റെ കാച്ച്മെൻറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് 624 ചതുരശ്ര കിലോമീറ്റർ വരും. മുല്ലപ്പെരിയാറിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയും ഏതാണ്ട് 650 സ്ക്വയർ കിലോമീറ്റർ, ചതുരശ്ര കിലോമീറ്റർ വരും. അപ്പം ഈ കാച്ച്മെൻറ്റ് ഏരിയയുടെ കാര്യത്തിൽ മുല്ലപ്പെരിയാറും ഇടുക്കിയും ഏതാണ്ട് ഒരുപോലെയാണ്. പക്ഷേ കാച്ച്മെൻറ്റ് ഏരിയയുടെ കാര്യത്തിൽ ഇത് രണ്ടും ഒരുപോലെയാണ്. എന്നാൽ റിസർവോയറിൻ്റെ വിസ്തീർണം എടുത്ത് നോക്കിയാൽ അത് ഇടുക്കിയിൽ 51 TMC വെള്ളം ഇടുക്കിയിൽ സ്റ്റോർ ചെയ്യാൻ പറ്റുമെങ്കിൽ മുല്ലപ്പെരിയാർ ഡാമിൽ അത് 12 TMC മാത്രമേ സ്റ്റോർ ചെയ്യാൻ കഴിയൂ. അപ്പോൾ കാച്ച്മെൻറ്റ് ഏരിയയുടെ കാര്യത്തിൽ ഇടുക്കിയും മുല്ലപ്പെരിയാറും ഏതാണ്ട് ഒരുപോലെ നിൽക്കുന്നു. 624 സ്ക്വയർ കിലോമീറ്ററും 650 സ്ക്വയർ കിലോമീറ്റർ. പക്ഷേ റിസർവോയർ കപ്പാസിറ്റിയുടെ കാര്യത്തിൽ വരുമ്പോൾ ഇടുക്കിയിൽ ഈ പറയുന്നത് പോലെ 51 TMC വെള്ളം അവിടെ സ്റ്റോർ ചെയ്യാൻ കഴിയുമെങ്കിൽ മുല്ലപ്പെരിയാറിൽ 12 TMC മാത്രമേ സ്റ്റോർ ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഇടുക്കിക്ക് കാച്ച്മെൻറ്റ് ഏരിയയും റിസർവോയർ ഇതും തമ്മിൽ വലിയ വ്യത്യാസമില്ല എങ്കിലും മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ കാച്ച്മെൻറ്റ് ഏരിയ കൂടുതലുണ്ടെങ്കിലും അതിൻ്റെ റിസർവോയർ കാച്ച്മെൻറ്റ് ഏരിയ കൂടുതലുണ്ടെങ്കിൽ റിസർവോയർ അതിൻ്റെ സംഭരണ ശേഷി കുറവാണെന്നുള്ളത് കൊണ്ട് മുല്ലപ്പെരിയാർ വളരെ വൾണറബിൾ ആണെന്നും മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് കൂടിക്കഴിഞ്ഞാൽ അത് ആണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഈ കാര്യം തമിഴ്നാട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ചിരുന്നുവെന്നും അവരോട് 136 അടിയായപ്പോൾ തന്നെ വെള്ളം കുറച്ചായി പുറത്തേക്ക് ഒഴുക്കണം എന്ന് നിരന്തരം ആവശ്യപ്പെട്ടുവെന്നും എന്നാൽ നമ്മുടെ വാട്ടർ റിസോഴ്സ് സെക്രട്ടറി ഇക്കാര്യം തമിഴ്നാട് ഉദ്യോഗസ്ഥന്മാരോട് നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും അവർ ഇതിനോട് ഗുണകരമായി പ്രതികരിച്ചില്ല എന്നും അങ്ങനെ പ്രതികരിക്കാതിരുന്നതാണ് ഈ മഹാപ്രളയം ഉണ്ടായതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്നാണ് കേരള ഗവൺമെൻറ് അഫിഡവിറ്റ് സമർപ്പിച്ചത് സുപ്രീം കോടതി. ആ കേസിൽ സുപ്രീം കോടതി കേരളത്തിൻ്റെ വാദം കേട്ടു. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത് തമിഴ്നാട് ഇതുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ച സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഒരു എതിർ സത്യവാങ്മൂലമുണ്ട്. ആ എതിർ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതിൽ തമിഴ്നാട് പറഞ്ഞിരിക്കുന്നത് കേരള സംസ്ഥാന ഗവൺമെൻറ് തങ്ങളോട് ഈ കാര്യങ്ങൾ ആവശ്യപ്പെട്ടു എന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമാണെന്നും തങ്ങൾ 136 അടി വെള്ളം വന്നപ്പോൾ മുതൽ നിരന്തരം കേരള സർക്കാരിനെ ഈ വിവരം അറിയിച്ചിരുന്നുവെന്നും 136 അടിയായപ്പോഴേക്കും 136, 141, 142 അടിയാകുന്ന ഓരോ അവസരത്തിലും തങ്ങൾ കേരള സർക്കാരിനെ ഈ വിഷയം അറിയിച്ചിരുന്നുവെന്നും 136 അടി കഴിഞ്ഞ് 2 അടി കൂടിയപ്പോൾ അറിയിച്ചു, 140 അടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഓരോ അടി കൂടിയപ്പോഴും അറിയിച്ചു എന്നുള്ള വിശദാംശങ്ങൾ അവർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലത്തിൽ കേരള ഗവൺമെൻറ് വാദങ്ങളെ ഖണ്ഡിച്ചുകൊണ്ട് അവർ പറഞ്ഞിരിക്കുകയാണ്.
ഇനി ഒരു പ്രധാനപ്പെട്ട വാദം കൂടി അവർ പറഞ്ഞിട്ടുള്ളത് ഇടുക്കി അണക്കെട്ടിൽ ഓഗസ്റ്റ് 14-ന് 1.6 TMC വെള്ളം 1000 മില്യൺ ക്യൂബിക് ഫീറ്റ് വെള്ളമാണ് ഓഗസ്റ്റ് 15-ന് പിന്നെ അവിടുന്ന് ഒഴുക്കി വിട്ടതെങ്കിൽ തൊട്ട് പിറ്റേ ദിവസം 13.79 TMC വെള്ളം അവർ ഇടുക്കി ഡാമിൽ നിന്ന് കേരളം ഒഴുക്കി വിട്ടു എന്നുള്ള വാദം തമിഴ്നാടിൻ്റെ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരു ദിവസം 1.6 TMC വെള്ളം ഒഴുക്കി വിട്ടെങ്കിൽ തൊട്ട് പിറ്റേ ദിവസം 13.79 TMC വെള്ളം ഒഴുക്കി വിട്ടിരിക്കുകയാണ് എന്നാണ് തമിഴ്നാട് അവരുടെ എതിർ സത്യവാങ്മൂലത്തിൽ അവർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന സ്ഥിതിവിവരക്കണക്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരു ദിവസം 1.6-ൽ നിന്ന് രണ്ടാമത്തെ ദിവസം 13.79 എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് TMC വെള്ളമാണ് ഈ ഒറ്റ ദിവസം കൊണ്ട് ഒഴുക്കി വിട്ടത് എന്നുള്ള ഗുരുതരമായിട്ടുള്ള വാദമാണ് തമിഴ്നാട് ഗവൺമെൻറ് എതിർ സത്യവാങ്മൂലത്തിൽ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത്. അപ്പോൾ സ്വാഭാവികമായും ഇത്രയും വെള്ളം ഒറ്റയടിക്ക് വരികയും അത് ഈ പറയുന്ന പോലെ പെരിയാറിലൂടെയൊക്കെ ഒഴുകിയത് കൊണ്ടാണ് മഹാപ്രളയം ഉണ്ടായത് എന്നുള്ളതിനെ സാധൂകരിക്കുന്ന സ്ഥിതിവിവരക്കണക്കുകളാണ് തമിഴ്നാട് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഇതിനോടുള്ള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രതികരണം എന്താണെന്നുള്ളത് വളരെ പ്രധാനമാണ്. അവർ പറയുന്നത് ഞങ്ങളിത് ഓരോ കാര്യവും ഓരോ ദിവസവും ഞങ്ങൾക്ക് കേരള സംസ്ഥാന ഗവൺമെൻറ്റിനെ അറിയിച്ചുകൊണ്ടിരുന്നതാണ്. കേരളത്തിൽ നിന്നുള്ള എഞ്ചിനീയർമാരുണ്ടായിരുന്നു, അവരെ അറിയിച്ചുകൊണ്ടിരുന്നതാണ് എന്നുള്ള വാദമാണ് തമിഴ്നാട് ഗവൺമെൻറ് കൊടുത്തത്. ഇതിനുള്ള മറുപടി കേരള സംസ്ഥാന ഗവൺമെൻറ് എന്താണ് നൽകുന്നത് എന്നുള്ളത് വളരെ പ്രസക്തമാണ്. കാരണം പെട്ടെന്ന് കൂടുതൽ വെള്ളം ഒഴുക്കി വിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് റിസർവോയറിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി വലിയ തോതിൽ വെള്ളം ശേഖരിച്ച് വെച്ചുകൊണ്ടാണ് എന്നുള്ള വാദം ഇപ്പോൾ നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ തമിഴ്നാട് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഈ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങൾ കേരള സർക്കാരിനെ അറിയിച്ചിരുന്നിട്ടും അവരത് പരിഗണിച്ചില്ല എന്ന് പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാണ്. ആ വിഷയത്തിൽ സംസ്ഥാന ഗവൺമെൻറ് ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. അതിനെന്താണ് മറുപടി നൽകുന്നത് എന്നുള്ളത് ഈ ദുരന്തം മഴ കൊണ്ടാണോ അതോ മനുഷ്യനിർമ്മിതമാണോ എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള തർക്കത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കാണ് വഹിക്കുന്നത്. അതിൻ്റെ പരിസമാപ്തി എന്താണെന്ന് നമ്മൾ പരിശോധിക്കേണ്ടി വരും. എന്തായാലും ഓഗസ്റ്റ് 24-ാം തീയതി സുപ്രീം കോടതി പറഞ്ഞത് ഇത് 136 അടിയിലേക്ക് ഓഗസ്റ്റ് 31 വരെ അതിനെ താഴ്ത്തി നിർത്തണം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തമിഴ്നാട് ഗവൺമെൻറ് സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്ന ഈ എതിർ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്ന സ്ഥിതിവിവരക്കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ വാദത്തിന് സംസ്ഥാന ഗവൺമെൻറ് എന്ത് മറുപടി നൽകുന്നു എന്നുള്ളത് ഈ പ്രളയം എങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ള ചർച്ചകളിൽ നിർണായകമായ ഒരു പങ്ക് വഹിക്കും എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.